ഹലോ അസ്സാം വലൈക്കും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കനാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ടൊമാറ്റോ പൈസ് 1 സ്പൂണാണ് എടുത്തിരിക്കുന്നത്, 2 സ്പൂൺ ചില്ലി പൗഡർ, 1/2 സ്പൂൺ മേത്തി, 1/2 സ്പൂൺ മസാല പൗഡർ, 1/4 ടീസ്പൂൺ കുമിൻ പൗഡർ, 1 സ്പൂൺ പെപ്പർ പൗഡർ, 1 സ്പൂൺ ചില്ലി ഫ്ലക്സ്, 1 സ്പൂൺ ടർമറിക്, ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണിത്. ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയിടാം. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായി ഉപയോഗിക്കുന്നത് ഒനിയൻ പേസ്റ്റാണ്. ഇതെല്ലാം കൂടി മിക്സ് ആക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കണം നമുക്ക് എടുക്കേണ്ടത്. ഇതിലേക്ക് 1 സ്പൂൺ നമുക്ക് സോയാ സോസ്. ഇതിന് നമുക്ക് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടു. ചിക്കനെല്ലാം റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.